സിയാച്ചിനിലെ മഞ്ഞിടിച്ചിലിൽ നിന്നും രക്ഷപ്പെടുത്തിയ ലാൻസ് നായിക് ഹനുമന്തപ്പ അന്തരിച്ചു. അന്ത്യം ദില്ലിയിലെ RR ആശുപത്രിയിൽ. അവയവങ്ങൾ പ്രവർത്തനരഹിതമായതും ശ്വാസതടസ്സവും മരണകാരണം. പി ജയരാജന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി വിധി പറയുന്നു. കേസ് ഡയറിയിൽ ജയരാജനെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ CBI കോടതിയിൽ സമർപ്പിച്ചു. CBIയുടെ അന്തിമ റിപ്പോർട്ടിൽ തനിക്കെതിരെ തെളിവില്ലെന്ന് പി ജയരാജൻ. ഇസ്രത് ജഹാൻ ലഷ്കർ ഇ ത്വയ്ബയുടെ ചാവേറെന്ന് ഡേവിഡ് ഹെഡ്ലി. കോൺഗ്രസിൽ തിരക്കിട്ട തെരഞ്ഞെടുപ്പ് ചർച്ചകൾ. ഗുലാം നബി ആസാദ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ഘടകകക്ഷി നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തും. കരുണാകരന്റെ രാജി പരാമർശത്തിൽ നിയമസഭയിൽ ഭരണ പ്രതിപക്ഷ വാക്കേറ്റം. ദക്ഷിണേഷ്യൻ ഗെയിംസിൽ സ്വർണക്കൊയ്ത്തുമായി ഇന്ത്യ. അത്ലറ്റിക്സിൽ ഇന്ന് 14 ഫൈനലുകൾ. സ്വർണം വാരാൻ മലയാളി താരങ്ങൾ. സന്തോഷ് ട്രോഫി ദക്ഷിണ മേഖല പ്രാഥമിക റൌണ്ടിൽ കേരളം ഇന്ന് തെലങ്കാനയെ നേരിടും. ന്യൂസ് 21 വിശദമായി. സിയാച്ചിനിൽ മഞ്ഞിടിച്ചിലിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ലാൻസ് നായിക് ഹനുമന്തപ്പ അന്തരിച്ചു. ദില്ലിയിലെ RR ആശുപത്രിയിലായിരുന്നു അന്ത്യം. എയിംസിൽ നിന്ന് ഡോക്ടർമാരുടെ വിദഗ്ധ സംഘമെത്തി ജീവൻ രക്ഷിക്കാൻ പരിശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. സാവിത്രി ചേരുന്നു വിവരങ്ങളുമായി. സാവിത്രി, ദില്ലിയിലെ RR ആശുപത്രിയിൽ മണിക്കൂറുകൾ നീണ്ട പരിശ്രമം ഹനുമന്തപ്പയുടെ ജീവൻ രക്ഷിക്കുന്നതിനായി ഉണ്ടായിരുന്നെങ്കിലും ഒടുവിൽ ഇപ്പോൾ ലാൻസ് നായിക് ഹനുമന്തപ്പ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. എപ്പോഴായിരുന്നു ലാൻസ് നായിക്കിന്റെ അന്ത്യം? നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ വിജയ, 11:30 കൂടിയായിരുന്നു ദില്ലിയിലെ റിസർച്ച് ആൻഡ് റെഫറൽ ആശുപത്രിയിൽ, സൈനിക ആശുപത്രിയിൽ ഹനുമന്തപ്പ അന്തരിച്ചത്. മരണസമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയും കുഞ്ഞും അച്ഛനമ്മമാരും അടക്കമുള്ള കുടുംബാംഗങ്ങൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങൾ നീണ്ട പോരാട്ടമായിരുന്നു. ഏതാണ്ട് 6 ദിവസത്തെ തെരച്ചിലിന് ശേഷം, ഒട്ടും പ്രതീക്ഷയില്ലാത്ത തെരച്ചിലിന് ശേഷം അദ്ദേഹത്തെ ജീവനോടെ കണ്ടെടുക്കുമ്പോൾ സൈന്യം ഏറെ പ്രതീക്ഷയിലായിരുന്നു. February 3 സിയാച്ചിനിൽ ഹനുമന്തപ്പയുൾപ്പെടെ 10 ജവാന്മാരുടെ ജീവനെടുത്ത അപകടമുണ്ടായത്. സിയാച്ചിനിലെ മദ്രാസ് റെജിമെന്റിന്റെ ക്യാമ്പിലേക്ക് മഞ്ഞുവീഴ്ചയുണ്ടാവുകയായിരുന്നു. ശക്തമായ മഞ്ഞിടിച്ചിലിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ക്യാമ്പ്, ഹനുമന്തപ്പ ഉൾപ്പെടെയുള്ള മദ്രാസ് 10 ജവാന്മാരടങ്ങിയ സൈനിക ക്യാമ്പ് പൂർണ്ണമായും മഞ്ഞിനടിയിലാവുകയായിരുന്നു. തുടർന്ന് ഏതാണ്ട് 6 ദിവസത്തോളം സൈന്യത്തിന്റെ വിദഗ്ധ സംഘം ആ പ്രദേശത്ത് പരിശോധന നടത്തി. ഒരാളെ പോലും ജീവനോടെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ സൈന്യത്തിന് ഉണ്ടായിരുന്നില്ല. 10 ജവാന്മാരും മരിച്ചു എന്നുള്ള തരത്തിലുള്ള ഒരു പ്രഖ്യാപനം തന്നെയാണ് അന്ന് സൈന്യത്തിന്റെ ഭാഗത്തു ഉണ്ടായത്. പിന്നീട് മഞ്ഞിനടിയിൽ ഒരു വായു കുമിളയ്ക്കകത്ത് ഹനുമന്തപ്പയെ ജീവനോടെ കണ്ടെത്തുമ്പോൾ ഏറെ ആഹ്ലാദത്തോടെ, അതിലേറെ അത്ഭുതത്തോടും കൂടിയാണ് അദ്ദേഹത്തെ തൊട്ടടുത്തുള്ള സൈനിക പോസ്റ്റിലേക്ക് മാറ്റുന്നതും പ്രാഥമിക ശുശ്രൂഷകൾ നൽകുന്നതും. പിന്നീട് ലഡാക്കിലെ ക്യാമ്പിലേക്കും അവിടെ നിന്ന് ജമ്മുകാശ്മീരിലേക്കും അവിടെ നിന്ന് ദില്ലിയിലെ റിസർച്ച് ആൻഡ് റെഫറൽ ആശുപത്രിയിലേക്കും അദ്ദേഹത്തെ എത്തിച്ചു. തുടർന്ന് എയിംസിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘവും ദില്ലിയിലെ റിസർച്ച് ആൻഡ് റെഫറൽ ആശുപത്രിയിലെ ഏറ്റവും വിദഗ്ധ ഡോക്ടർമാരുടെ സംഘവും അദ്ദേഹത്തെ പരിശോധിക്കുകയും അദ്ദേഹത്തിന് വേണ്ട ചികിത്സകളെല്ലാം നൽകുകയും ചെയ്തു വന്നിരുന്നു. അദ്ദേഹം ആദ്യം മുതലേ തന്നെ വെന്റിലേറ്ററിലായിരുന്നു. അദ്ദേഹത്തിന് ശ്വാസ തടസ്സമുണ്ടായിരുന്നു. ഏതാണ്ട് -40°C ഏതാണ്ട് 6 ദിവസത്തോളം തന്നെ കഴിഞ്ഞതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും മരവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നേരിയ ഒരു ഹൃദയമെടുപ്പ് മാത്രമായിരുന്നു അദ്ദേഹത്തെ ജീവനോടെ കണ്ടെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ അവശേഷിക്കുന്നത്. പക്ഷേ അത് തന്നെ ഇന്ത്യൻ സൈനിക ചരിത്രത്തിൽ ഒരു വലിയ വിസ്മയമായിരുന്നു, ഒരു വലിയ അത്ഭുതമായിരുന്നു. കാരണം ഇത്രയും പ്രതികൂല സാഹചര്യങ്ങളിൽ 6 ദിവസത്തോളം ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ മഞ്ഞിനടിയിൽ ഒരാൾ ജീവിച്ച് നിലനിർത്തുക എന്നുള്ളത് ഇന്ത്യൻ സൈനിക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു അത്ഭുതമായിരുന്നു. ആ അത്ഭുതം വീണ്ടും തുടരുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയായിരുന്നു അദ്ദേഹത്തെ വിദഗ്ധ ചികിത്സയ്ക്കായി പുറത്തെടുക്കുമ്പോൾ ഡോക്ടർമാർക്കും ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ ദില്ലിയിലെ റിസർച്ച് ആൻഡ് റെഫറൽ ആശുപത്രിയിലേക്ക് ഏറ്റവും വിദഗ്ധ ചികിത്സയ്ക്ക് കൊണ്ടുവന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം രാജ്യത്തെ ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യങ്ങളുള്ള സൈനിക ആശുപത്രിയാണ് ദില്ലിയിലെ റിസർച്ച് ആൻഡ് റെഫറൽ ആശുപത്രി. അവിടേക്ക് എയിംസിലെ ഏറ്റവും മുതിർന്ന നെഫ്രോളജിസ്റ്റ് അടക്കമുള്ള ഏറ്റവും വിദഗ്ധ ഡോക്ടർമാരുടെ സംഘവും ഉടൻ തന്നെ എത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കരസേനാ മേധാവി ദൽബീർ സിംഗ് സുഹാഗും പ്രതിരോധ മന്ത്രിയും എല്ലാവരും അദ്ദേഹത്തെ കാണാനെത്തി. കരസേനാ മേധാവി ദൽബീർ സിംഗ് സുഹാഗ് നേരിട്ടെത്തിയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യ വിവരം അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അന്നു മുതൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു.
പക്ഷെ ഡോക്ടർമാർക്ക് മുന്നിൽ പ്രതികൂല ഘടകങ്ങൾ ഏറെയായിരുന്നു. കാര്യം ഇത്രയധികം ദിവസം ഏറ്റവും പ്രതികൂല സാഹചര്യങ്ങളിൽ തന്നെ കഴിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇമ്മ്യൂണിറ്റി ബാധിച്ചിരുന്നു. അദ്ദേഹത്തിന് ശരി സാവിത്രി, സിയാച്ചിനിൽ മഞ്ഞുപാളികൾക്കിടയിൽ നിന്ന് ആറാം ദിവസം സൈന്യം രക്ഷപ്പെടുത്തിയ ലാൻസ് നായിക് ഹനുമന്തപ്പ മരിച്ചു എന്നുള്ള വാർത്തയാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. രാജ്യം മുഴുവൻ പ്രാർത്ഥനയോടെ കാത്തിരുന്നെങ്കിലും ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയായിരുന്ന ഹനുമന്തപ്പ ഇന്ന് 11:45 മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അവയവങ്ങളുടെ പ്രവർത്തനം നിലച്ചതും ശ്വാസ തടസ്സവുമാണ് മരണത്തിലേക്ക് നയിച്ചത്. മറ്റു വാർത്തകളിലേക്ക്. ഗുജറാത്തിൽ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഇസ്രത് ജഹാൻ ലഷ്കർ ഇ ത്വയ്ബയുടെ വനിതാ ചാവേർ എന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ മൊഴി. ഇസ്രത് ലഷ്കർ ചാവേർ ആയിരുന്നുവെന്ന് സാഖിയുർ റഹ്മാൻ ലഖ്വി തന്നോട് പറഞ്ഞിരുന്നതായി ഹെഡ്ലി ടാഡ കോടതിയിൽ മൊഴി നൽകി. 2004 ഗുജറാത്തിൽ വെച്ച് ഇസ്രത് ജഹാൻ പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. വിശദാംശങ്ങളുമായി മുംബൈയിൽ നിന്ന് നൌഫൽ ചേരുന്നു. നൌഫൽ, ഒരു പതിറ്റാണ്ടോളം ദേശീയ രാഷ്ട്രീയത്തിൽ സജീവ ചർച്ചയായിരുന്ന നരേന്ദ്രമോദിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ഏറെ ശ്രദ്ധേയമായ വ്യാജ ഏറ്റുമുട്ടൽ കേസ് ഇന്ന് തന്നെ വിശേഷിപ്പിക്കപ്പെട്ടിരുന്നതാണ് ഇസ്രത് ജഹാന്റെ കേസ്. ഇപ്പോൾ ലഷ്കർ വനിതാ ചാവേർ ആയിരുന്നു ഇസ്രത് ജഹാൻ എന്ന ഹെഡ്ലിയുടെ മൊഴി എത്രത്തോളം നിർണായകമാണ്? മറ്റെന്തൊക്കെ വെളിപ്പെടുത്തലുകൾ ഹെഡ്ലിയുടെ ഭാഗത്തു നിന്നുണ്ടായി? മഹാരാഷ്ട്രയിലെ മുംബൈ സ്വദേശിയായ ഇസ്രത് ജഹാൻ ലഷ്കർ-ഇ-ത്വയ്ബയുടെ തീവ്രവാദിയായിരുന്നു എന്നാണ് ഹെഡ്ലി മുംബൈ കോടതിയിൽ മൊഴി നൽകിയത്. 2004 June 14 ഗുജറാത്ത് പോലീസ് അഹമ്മദാബാദിൽ വെച്ച് ഇസ്രത് ജഹാൻ അടക്കമുള്ള 4 വെടിവെച്ച് കൊലപ്പെടുത്തിയത് മലയാളിയായ പ്രാണേഷ് പിള്ളയും ഇക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായ നരേന്ദ്ര മോദി വധിച്ച ഭീകരയാണ് ഇവരെന്ന് ആരോപിച്ചാണ് ഗുജറാത്ത് ക്രൈംബ്രാഞ്ച് ഇവരെ വധിച്ചത്. ലഷ്കറയിൽ വനിതാ ചാവേർ സംഘമുണ്ടോ എന്ന ഹെഡ്ലിയോടുള്ള ഉജ്ജൽ നിഗമത്തിലെ ചോദ്യത്തിലാണ് ഭാഗ്യയാണ് ഉണ്ട് എന്നാണ് അവരുടെ മാതാവാണ് നേതാവെന്നും എന്നാൽ വനിതാ ചാവേർ പേര് ഓർത്തെടുക്കാനാണ് ആദ്യം മൊഴി നൽകിയത്. ഇന്ത്യയെ കുറിച്ച് സംസാരിച്ചിരുന്നു ഒരു ഹെഡ്ലി ചോദ്യത്തിന് മറുപടിയായി തിരിച്ചു പറഞ്ഞു വോട്ടെടുക്കാനാകില്ലെന്ന് പറഞ്ഞ ഹെഡ്ലിയുടെ ഉജ്ജ്വൽ നിഗം 3 പേരുകൾ ആണെന്ന് താങ്കൾക്കുന്നു ഹെഡ്ലി മറുപടി നൽകിയത്. ഏറ്റവും ശരി, നൌഫൽ ഗുജറാത്ത് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മുംബൈ സ്വദേശിനി ഇസ്രത് ജഹാൻ ലഷ്കർ ഇ ത്വയ്ബയുടെ ചാവേർ ആയിരുന്നുവെന്നാണ് മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി ഡേവിഡ് കോൾമാൻ ഹെഡ്ലി ഇന്ന് വെളിപ്പെടുത്തിയത്. നൌഫലാണ് വിവരങ്ങൾ നൽകിയത് മുംബൈയിൽ നിന്ന്. ഗുജറാത്ത് കലാപത്തിന് ശേഷം നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ആരോപണത്തിന് നിഴലിൽ നിർത്തിയ സംഭവമായിരുന്നു ഇസ്രത് ജഹാൻ വ്യാജ ഏറ്റുമുട്ടൽ കേസ്. ഒരു പതിറ്റാണ്ടിലധികം കാലം കോടതികളുടെ വിമർശനങ്ങളും ഗുജറാത്ത് സർക്കാരിന് ഏറ്റുവാങ്ങേണ്ടി വന്നു. ഹെഡ്ലിയുടെ വെളിപ്പെടുത്തൽ ഇനി രാഷ്ട്രീയമായി പ്രയോജനപ്പെടുത്താനായിരിക്കും മോദിയുടെയും അമിത്ഷായുടെയും നീക്കം. ഇസ്രത് ജഹാനെയും പ്രാണേഷ് കുമാർ പിള്ള എന്ന ജാവേദ് ഉൾപ്പെടെയുള്ള സംഘത്തെയും 2004 കൊലപ്പെടുത്തിയത് വ്യാജ ഏറ്റുമുട്ടലിലൂടെയാണെന്ന കണ്ടെത്തലിലാണ് അന്വേഷണ ഏജൻസികൾ എത്തിയത്. രാജ്യത്ത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് സംഭവം വഴിവെച്ചു. സർക്കാരും പോലീസും നടത്തിയ ഗൂഢാലോചനയാണ് ഇസ്രത് ജഹാൻ ഏറ്റുമുട്ടലിന് പിന്നിലെന്ന വിമർശനങ്ങൾ ഉയർന്നു. സുപ്രീംകോടതിയിൽ നിന്ന് വരെ ഗുജറാത്ത് സർക്കാരിന് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. എന്നാൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷായ്ക്ക് ക്ലീൻ ചിറ്റ് നൽകിയാണ് CBI 2014 കുറ്റപത്രം നൽകിയത്. പോലീസ് ഉദ്യോഗസ്ഥനായ വെൻസാര ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർത്തുകൊണ്ടായിരുന്നു CBIയുടെ കുറ്റപത്രം. കേസിന്റെ തുടക്കം മുതൽ ഇസ്രത് ജഹാനും സംഘവും തീവ്രവാദികളായിരുന്നുവെന്ന വാദത്തിൽ ഗുജറാത്ത് സർക്കാർ ഉറച്ചുനിന്നു. അതിനെതിരെയുള്ള വിമർശനങ്ങൾ പലപ്പോഴും മോദിയെയും അമിത്ഷായെയും പ്രതിക്കൂട്ടിൽ നിർത്തി. ഹെഡ്ലിയുടെ വെളിപ്പെടുത്തലോടെ ഗുജറാത്ത് സർക്കാരിന്റെ അന്നത്തെ കണ്ടെത്തൽ ശരിയായിരുന്നുവെന്ന് സ്ഥാപിക്കാൻ മോദിക്കും അമിത്ഷായ്ക്കും സാധിക്കും. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ BJP ഇത് ആയുധമാക്കും. ഹെഡ്ലിയുടെ വെളിപ്പെടുത്തൽ രാഷ്ട്രീയമായി ഉപയോഗിക്കാനല്ല അന്വേഷണത്തിനായി ഉപയോഗിക്കാനാണ് സർക്കാർ ശ്രമിക്കേണ്ടതെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു. ഗുജറാത്ത് കലാപത്തിലടക്കം ഇന്നും ആരോപണത്തിന്റെ നിഴലിൽ നിൽക്കുന്ന മോദിക്കും അമിത്ഷായ്ക്കും വലിയ ആശ്വാസമാകും ഹെഡ്ലിയുടെ വെളിപ്പെടുത്തൽ. എല്ലാ ആരോപണങ്ങളെയും ഒരേപോലെ എതിർക്കാൻ ഇത് BJPയും ഉപയോഗിക്കും. ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി. ഹെഡ്ലിയുടെ വിചാരണ സർക്കാർ ഏജൻസികൾ കൃത്യമായി കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി കിരൺ റിജിജു. സത്യം തെളിഞ്ഞുവരുന്നതിൽ സന്തോഷമുണ്ടെന്നും കിരൺ റിജിജു ദില്ലിയിൽ പറഞ്ഞു. ഭാരത് സർക്കാർ കാ ഹമാര സെക്യൂരിറ്റി ഏജൻസീസ് ഹമാര ജിത്നേ ഭീ പ്രോസിക്യൂട്ടിംഗ് ഏജൻസീസ് കാ സബ്കേ ലിയേ ബഹുത് അച്ഛി ബാത് ഹൈ കി സീധാ സീധാ സാഫ് സാഫ് ചീസ് സാമനേ മേ ആ റഹാ ഹൈ അബ് കിസ് ദിശാ മേ കൈസേ കർനാ ഹൈ ഉസ്കാ ഖുലാസാ തോ നഹീ കർ സക്തേ ഹൈ ഔർ ജാഞ്ച് കാ വിഷയ ഹൈ ജഹാൻ തക് ഹൈ ഉസ്കാ ഏക് പ്രക്രിയ ഹോതാ ഹൈ उसको मैं उसका दिशा को तो नहीं बता सकता, लेकिन हमारे देश के लिए हमारा एजेंसीज के लिए ये बहुत अच्छी बात है कि सही खबर और सही दिशा मिल रहे हैं.
കതിരൂർ മനോജ് വധക്കേസിൽ പി ജയരാജന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതിയിൽ വാദം പൂർത്തിയായി. 1:45 കോടതി വിധി പറയും. ജോഷി കുര്യൻ ചേരുന്നു വിവരങ്ങളുമായി. ജോഷി, ഇന്നുയർന്ന വാദങ്ങൾ, മറുവാദങ്ങൾ എന്തൊക്കെയായിരുന്നു? ഈ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി വിധി എങ്ങനെയാകുമെന്നുള്ള ഒരു സൂചനകളാണ് ഇപ്പോൾ കിട്ടുന്നത്. സുജയ, വിധി പ്രസ്താവം കോടതി തുടങ്ങിയിരുന്നു. 12:15 തന്നെ വിധി പ്രസ്താവം ആരംഭിച്ചു. പക്ഷേ അല്പസമയം മുമ്പ് കോടതി അറിയിച്ചത് 1:45 തുടരും എന്നാണ് അറിയിച്ചത്. ഈ വിധി പ്രസ്താവം പൂർണ്ണമാകുന്നതുവരെ ഇക്കാര്യങ്ങൾ പൂർണ്ണമായി റിപ്പോർട്ട് ചെയ്യരുത് എന്നൊരു നിർദ്ദേശം ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന്റെ പൂർണ്ണമായ വിശദാംശങ്ങളിലേക്ക് നാം പോകാത്തത്. പക്ഷേ ആദ്യ സൂചനകൾ അനുസരിച്ച് കാര്യങ്ങൾ ജയരാജന് അനുകൂലമല്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. പക്ഷേ അതിന് വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ കോടതി നിർദ്ദേശപ്രകാരം കടക്കുന്നില്ല. പക്ഷേ ഇന്ന് ഉയർന്ന പ്രധാനപ്പെട്ട കാര്യം, ജയരാജൻ അടക്കമുള്ളവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, വിക്രമൻ തന്റെ അടുത്ത കൂട്ടാളിയായിരുന്നു എന്ന CBI വാദം ശരിയല്ല. വിക്രമന് ഒരു ഒരു ഡ്രൈവിംഗ് ലൈസൻസ് പോലുമില്ല. അങ്ങനെയില്ലാത്ത ഒരാൾ എങ്ങനെ തന്റെ ഡ്രൈവർ ആകും എന്നായിരുന്നു ജയരാജൻ ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദം. പക്ഷേ ഇതിനെതിരെ CBI പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, UAPE അടക്കമുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു കേസാണിത്. മാത്രവുമല്ല, ജയരാജന് മാത്രമായിരുന്നു കതിരൂർ മനോജിനെതിരെ വ്യക്തിപരമായ വിരോധം നിലവിൽ ഉണ്ടായിരുന്നത്. ആ വ്യക്തിവിരോധമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് CBI ഇന്ന് ഉയർത്തിയ പ്രധാനപ്പെട്ട വാദം. മാത്രവുമല്ല, ഇത് വളരെ ക്രൂരമായ ഒരു കൊലപാതകമായി പോയി. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ കതിരൂർ മനോജിന്റെ ശവശരീരം കണ്ട് ബോധം കെട്ടുവീണു. ചിലർ സമീപത്തുള്ള ബാത്റൂമിൽ ഒളിച്ചു. ഇത്തരത്തിലുള്ള പരാമർശങ്ങളും CBIയുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇതൊക്കെ തന്നെ കോടതി അംഗീകരിക്കുന്ന രീതിയിലാണ് ആദ്യഘട്ടത്തിൽ മുന്നോട്ട് പോയത്. എന്തായാലും 1:45 ശേഷം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകും. സുജയ, ശരി. ജോഷി, കതിരൂർ മനോജ് വധക്കേസിൽ UAPA നിയമം ചേർത്തതിനെ ന്യായീകരിച്ച് കണ്ണൂർ SP ഉണ്ണിരാജൻ രംഗത്ത്. കേസിലെ പ്രതികളെ നോക്കിയല്ല, കൊല നടത്തിയ രീതി നോക്കിയാണ് നിയമം ചേർത്തത്. ഇതിനായി ഒരു രാഷ്ട്രീയ സമ്മർദ്ദവും ഉണ്ടായിട്ടില്ലെന്നും കണ്ണൂർ SPയുടെ ചുമതല ഒഴിഞ്ഞ ശേഷം ഉണ്ണിരാജൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. കണ്ണൂരിൽ അങ്ങനെ UAPA ചേർക്കേണ്ടി വന്നത് നിയമപരമായിട്ട് പറഞ്ഞാൽ, അൺലോഫുൾ ആക്ടിവിറ്റീസ് പ്രിവൻഷൻ ആക്ട് അനുസരിച്ച് പറഞ്ഞാൽ UAPA ചേർക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പൊതുജനത്തെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് ചെയ്യുന്ന ഏതൊരു കുറ്റകൃത്യത്തിനും ഈ പറയുന്ന UAPA ചേർക്കാവുന്നതാണ്. പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ചെയ്യുന്ന ഏതൊരു കുറ്റകൃത്യത്തിനും ഈ പറഞ്ഞ UAPA ചേർക്കാവുന്നതാണ്. അതായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതി പോവുകയും ഹൈക്കോടതി പോലീസിൻ്റെ നടപടി ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ജയരാജൻ്റെ കതിരൂർ കേസിൽ അതിൽ UAPA ചേർത്തതിനെ താങ്കൾ ഇപ്പോൾ ന്യായീകരിക്കുന്നത്? അന്ന് ഈ മനോജിനെ കൊലപ്പെടുത്തുമ്പോൾ ആരാണ് പ്രതികളെന്ന് തന്നെ പോലീസിന് അറിയത്തില്ല. ആരാണ് പ്രതികളെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല. പിന്നീടാണ് പ്രതികളെയൊക്കെ പോലീസും ക്രൈംബ്രാഞ്ചും ഒക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ആ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിന് ആ പരിസരത്തുള്ള പൊതുജനത്തെ മുഴുവൻ ഭീതിപ്പെടുത്തിയതായിട്ട് തെറ്റായിട്ട് യാതൊന്നും കാണുന്നില്ല. അതുതന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹൈക്കോടതി ശരിവെച്ചിട്ടുണ്ട്. കതിരൂർ മനോജ് വധക്കേസിൽ RSS തീരുമാനമാണ് CBI നടപ്പാക്കിയതെന്ന് CPM പൊളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയൻ. RSS അമിത്ഷായ്ക്ക് അയച്ച കത്തിലെ വിവരങ്ങൾ CBI അതേപടി ഏറ്റെടുത്തെന്നും പിണറായി പത്തനംതിട്ടയിൽ പറഞ്ഞു. അവിടെ നടന്ന ഒരു കൊലക്കേസിൽപ്പെടുത്താൻ RSS എടുത്ത തീരുമാനമാണ് CBI നടപ്പാക്കിയത് എന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. RSS ഇവിടുന്ന് എഴുതിക്കൊടുത്ത കത്തിലെ വരികൾ അതേപോലെ ഉൾപ്പെടുത്തുകയാണ് CBI ചെയ്തിട്ടുള്ളത്. രാഷ്ട്രീയമായി ആക്രമിക്കുന്നതിന് സാങ്കല്പിക കഥകൾ ചിലർ ഉപയോഗിക്കും. ആ സാങ്കല്പിക കഥകൾ ഒരു അന്വേഷണ ഏജൻസി അവരുടെ അന്വേഷണ നിഗമനമായിട്ട് ചേർക്കുക എന്നുള്ളത് വന്നാൽ നമ്മുടെ രാജ്യം എവിടെയെത്തും? ടൈറ്റാനിയം അഴിമതി കേസ് അന്വേഷണം സർക്കാർ അട്ടിമറിച്ചെന്ന് ആരോപിച്ച് പ്രതിപക്ഷം നിയമസഭ ബഹിഷ്കരിച്ചു. കെ മുരളീധരനെതിരായ VS അച്യുതാനന്ദന്റെ വിമർശനം സഭയിൽ ബഹളത്തിന് ഇടയാക്കി. കെ കരുണാകരൻ ജീവിച്ചിരുന്നെങ്കിൽ മുരളീധരനെ ചാട്ടവാറു കൊണ്ടടിക്കുമായിരുന്നെന്ന് VS പറഞ്ഞു. തനിക്കെതിരെയുള്ള കിങ്ങിണിക്കുട്ടൻ പ്രയോഗം VSന്റെ മകനാണ് ചേരുന്നതെന്ന് മുരളീധരൻ തിരിച്ചടിച്ചു. ബാർക്കോഴ, സോളാർ അഴിമതി എന്നിവയ്ക്ക് ശേഷം ഇന്ന് ടൈറ്റാനിയം അഴിമതി കേസാണ് പ്രതിപക്ഷം ആയുധമാക്കിയത്. 2005-2006 കാലത്ത് കടലാസ് കമ്പനിയുടെ പേരിൽ കോടികൾ തട്ടിയ കേസിൽ മുഖ്യമന്ത്രിയും രമേശ് ചെന്നിത്തലയും പ്രതികളാണെന്ന് മുൻമന്ത്രി എളമരം കരീം പറഞ്ഞു. അധികാരം ഉപയോഗിച്ച് സർക്കാർ കേസ് അട്ടിമറിക്കുകയാണ്. എളമരം മന്ത്രിയായിരുന്ന 5 വർഷക്കാലം LDA സർക്കാർ ഈ കേസിൽ എന്തു ചെയ്തെന്ന് ചോദിച്ചാണ് ഉമ്മൻചാണ്ടി പ്രതിപക്ഷാരോപണങ്ങൾ തള്ളിയത്. പിന്നീട് VSന്റെ ഊഴമായി. ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള വിമർശനങ്ങൾക്ക് ശേഷം VS കെ മുരളീധരനെ ലക്ഷ്യം വെച്ചു. ഉമ്മൻചാണ്ടിയെ ഗാന്ധിജിയോട് പോലും ഉപമിക്കുന്ന കെ മുരളീധരൻ ചാരക്കേസൊക്കെ മറന്നുപോയോ എന്ന് VS ചോദിച്ചു. താൻ മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നുവെന്നാണ് മുരളീധരന്റെ പരാതി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചെയ്യുന്ന തെറ്റുകൾ പറയുക മാത്രമാണ് താൻ ചെയ്തത്.
കെ കരുണാകരൻ ഉണ്ടായിരുന്നുവെങ്കിൽ മുരളിയെ ചാട്ടവാറിനടിക്കുമായിരുന്നു. ഡി ഐ സി എന്ന പാർട്ടി ഉണ്ടാക്കി വള്ളി നിക്കറിവിട്ട് പിന്നെ ഇന്നലെ സഭയ്ക്ക് പുറത്തു വെച്ച് സാർ അദ്ദേഹം എന്നെ കുറിച്ച് പരാമർശങ്ങൾ നടത്തി. ഒന്നേ ഞാൻ പറയുന്നുള്ളൂ, സ്വന്തം മകന് ചേരുന്ന തൊപ്പി മറ്റേ ഈ സഭയിൽ അംഗങ്ങൾക്ക് നൽകരുത്. തുടർന്ന് ബഹളമായി. പ്രതിപക്ഷം നടുത്തളത്തിൽ ഇറങ്ങിയപ്പോൾ സ്പീക്കർ സഭ നിർത്തിവെച്ചു. ചർച്ചയ്ക്ക് ശേഷം സഭ തുടങ്ങിയപ്പോഴും ബഹളമായിരുന്നു. പിന്നീട് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. കേസുകൾ അട്ടിമറിക്കാനുള്ള സർക്കാർ നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് പിന്നീട് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസ് തിരുവനന്തപുരം. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം. ന്യൂസ് എട്ട് വൺ തുടരുന്നു. തെരഞ്ഞെടുപ്പിനൊരുങ്ങി കേരളം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യത മാത്രമാകും സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള മാനദണ്ഡമെന്ന് കെ പി സി സി അധ്യക്ഷൻ വി എം സുധീരൻ. ഭരണ തുടർച്ചയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഗുലാം നബി ആസാദുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു പ്രതികരണം. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾക്കും ചർച്ചകൾക്കുമായി എത്തിയ ഗുലാം നബി ആസാദുമായി മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയും മറ്റ് കോൺഗ്രസ് നേതാക്കളും കൂടിക്കാഴ്ച നടത്തി. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം നേതാക്കൾ ഗുലാം നബി ആസാദിനെ ധരിപ്പിച്ചു. കോൺഗ്രസ് നേതാക്കൾക്ക് പുറമെ ഘടകകക്ഷി നേതാക്കളുമായും ഗുലാം നബി ആസാദ് ചർച്ച നടത്തുന്നുണ്ട്. ഈ പ്രാഥമിക ചർച്ചകളുടെ റിപ്പോർട്ട് എ ഐ സി സിക്ക് കൈമാറും. ജീവന് ഭീഷണിയുണ്ടെന്ന് ഹൈദരാബാദ് സർവകലാശാലയിൽ ആത്മഹത്യ ചെയ്ത ദളിത് വിദ്യാർത്ഥി രോഹിത് വെമുലയുടെ കുടുംബം. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ കേരള യാത്രയുടെ സമാപന സമ്മേളനത്തിനായി തിരുവനന്തപുരത്തെത്തിയ രോഹിത്തിന്റെ കുടുംബം ലീഗ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ദളിത് വിഭാഗങ്ങളെ ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ലീഗിന്റെ ഈ നീക്കം. മന്ത്രി എം കെ മുനീറിന്റെ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. പ്രത്യേക ക്ഷണപ്രകാരം എത്തിയ രോഹിത്തിന്റെ അമ്മ രാധികയെയും സഹോദരൻ രാജയെയും സുഹൃത്തുക്കളെയും ലീഗ് നേതാക്കൾ സ്വീകരിച്ചു. കേരള യാത്രയുടെ സമാപന ചടങ്ങിൽ രോഹിതിന്റെ കുടുംബത്തെ പങ്കെടുപ്പിക്കുന്നതിലൂടെ ദളിത് രാഷ്ട്രീയത്തിൽ സജീവ ഇടപെടൽ ലക്ഷ്യമിടുകയാണ് ലീഗ്. ദളിത് വിഷയങ്ങൾ നിരന്തരം ഏറ്റെടുക്കുകയും തങ്ങളെ വിമർശിക്കുകയും ചെയ്യുന്ന തീവ്ര മുസ്ലിം സംഘടനകൾക്ക് ലീഗ് മറുപടിയും നൽകുന്നു. സെക്കുലർ കൂട്ടായ്മ ശക്തിപ്പെട്ടു വരാൻ രാജ്യം അതിലെ ഒരു ഘടകം എന്നുള്ളവർക്ക് അതിൻ്റെ സോളിഡാരിറ്റി പ്രകടിപ്പിക്കാനാണ് ഞങ്ങളിന്ന് അവരുമായി ഒന്നിച്ച് വേദി പങ്കിടുന്നത്. പാർലമെന്റിലും രോഹിത് വിഷയം മുസ്ലിം ലീഗ് ഉന്നയിക്കും. നിയമസഹായം ഉൾപ്പെടെ നേതാക്കൾ വാഗ്ദാനം ചെയ്തു. തങ്ങളുടെ ജീവന് ഭീഷണിയുള്ളതായി രോഹിതിന്റെ അമ്മയും സഹോദരനും പറഞ്ഞു. ആരോപണ വിധേയരായ കേന്ദ്രമന്ത്രിമാർക്കെതിരെ നടപടിയെടുക്കും വരെ പോരാട്ടം തുടരും. കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയ്ക്ക് രോഹിതിന്റെ കുടുംബം നന്ദി അറിയിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസ് തിരുവനന്തപുരം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ നയിക്കുന്ന വിമോചന യാത്രയ്ക്കായി ഇന്ന് സമാപനമാകും. പൂജപ്പുര മൈതാനിയിൽ നടക്കുന്ന സമാപന സമ്മേളനം കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്യും. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടിയെ നയിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു വിമോചന യാത്ര. ജനുവരി 20 മഞ്ചേശ്വരത്തു നിന്നാണ് യാത്ര തുടങ്ങിയത്. യാത്രയ്ക്ക് പിന്നാലെ ഈ മാസം 14 കൊച്ചിയിൽ വീണ്ടും കോർ കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. 20-ലേറെ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ പാർട്ടി തീരുമാനമെടുക്കും. പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനാകാതെ റബ്ബർ വിപണി. ഏഷ്യാനെറ്റ് ന്യൂസ് പരമ്പര തുടങ്ങുന്നു. റബ്ബർ ഇനി എന്ത്? കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിലയിടിവ് പരിഹരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ഫലം കാണാതായതോടെ റബ്ബർ വിപണി കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. വില ഉയരുമെന്ന സർക്കാർ ഉറപ്പുകൾ വിശ്വസിച്ച് റബ്ബർ കരുതി വെച്ച വ്യാപാരികളും കർഷകരും കൂടുതൽ ദുരിതത്തിലായി. ഊഹക്കച്ചവടം പോലെ നടക്കുന്ന അവധി വ്യാപാരവും റബ്ബർ മേഖലയിലെ തിരിച്ചടിക്ക് ആക്കം കൂട്ടുകയാണ്. വേനൽക്കാലത്ത് ടാപ്പിംഗ് നിലയ്ക്കുമ്പോൾ വിപണിയിൽ റബ്ബർ വിൽക്കാൻ ഇല്ലാത്തതിനാൽ സാധാരണ വില ഉയരാറുള്ളതാണ്. പക്ഷേ ഇത്തവണ അതുമുണ്ടായില്ല. സർക്കാർ പ്രഖ്യാപനങ്ങളും രാഷ്ട്രീയ നാടകങ്ങളും വിശ്വസിച്ച് റബ്ബർ വ്യാപാരികളും കർഷകരും വില ഉയരുമെന്ന് കരുതി റബ്ബർ കരുതി വെച്ചു. 2 മുമ്പ് വരെ 90 രൂപയ്ക്ക് മുകളിലുണ്ടായിരുന്ന റബ്ബറിന് ഇപ്പോൾ 88 രൂപയാണ് വിപണി വില. കർഷകന് കിട്ടുന്നത് 83 മുതൽ 85 രൂപ വരെ മാത്രം. വില ഇനിയും കുറയുമെന്നാണ് വിപണി നൽകുന്ന സൂചനകളെന്ന് വ്യാപാരികൾ പറയുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന് വിലയിടിവ് തുടരുന്നതും ഇറക്കുമതി നിരോധനം ഫലം കാണാത്തതും ആശങ്കയേറ്റുന്നു. റബ്ബർ കരുതി വെച്ച കച്ചവടക്കാർ വലിയ പ്രതിസന്ധിയിലായി. നടക്കേണ്ട കച്ചവടം കൂടി തകർക്കുന്നത് അവധി വ്യാപാരമാണെന്നാണ് വ്യാപാരികളുടെ പക്ഷം. റബ്ബറിൻ്റെ അവധി വ്യാപാരം ഈ മേഖലയെ തന്നെ തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷമഘട്ടത്തിൽ പോലും ഈ ചൂതാട്ടം നടന്നുകൊണ്ട് റബ്ബർ മേഖലയെ തകർക്കുകയാണ്. സർക്കാർ തന്നെ നേരിട്ട് റബ്ബർ സംഭരിക്കുകയല്ലാതെ ഈ പ്രതിസന്ധിക്ക് മറ്റ് പരിഹാരമില്ലെന്നും വ്യാപാരികൾ പറയുന്നു.
സർക്കാർ പ്രഖ്യാപനങ്ങളും പദ്ധതികളും റബ്ബർ മേഖലയിൽ ചലനങ്ങൾ ഉണ്ടാക്കില്ലെന്ന് ഉറപ്പായതോടെ വിപണി കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. കോട്ടയത്ത് നിന്ന് സംഗീത് മോഹൻ, ഏഷ്യാനെറ്റ് ന്യൂസ്. ദക്ഷിണേഷ്യൻ ഗെയിംസിൽ ഇന്ത്യയുടെ സ്വർണ്ണ കുതിപ്പ് തുടരുന്നു. ഷൂട്ടിംഗിൽ ചെയിൻ സിംഗ് വെള്ളിയും ഗഗൻ നാരംഗ് വെള്ളി നേടി. അത്ലറ്റിക്സിൽ ഇന്ന് 14 ഫൈനലുകൾ നടക്കും. ഗെയിംസിന്റെ 7-ാം ദിവസം ട്രാക്കിൽ നിന്ന് സ്വർണം വാരിക്കൂട്ടാമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യൻ സംഘം. 400 മീറ്റർ ഹർഡിൽസിൽ ജിതിൻ പോളിലാണ് ഇന്ത്യയുടെ സ്വർണ പ്രതീക്ഷ. സുരേന്ദ്രനും രഞ്ജിത് മഹേശ്വരിയും ട്രിപ്പിൾ ജമ്പിൽ മെഡൽ കൊണ്ടുവരുമെന്ന് പരിശീലകർ ഉറപ്പു പറയുന്നു. അപ്പം നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാൻ പറ്റും. ഫസ്റ്റ് കോമ്പറ്റീഷനിൽ തന്നെ നല്ലൊരു കോൺഫിഡൻ്റോട് കൂടി ഒരു ജമ്പ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. 1500 മീറ്ററിൽ പി യു ചിത്ര ട്രാക്കിലിറങ്ങും. ഷോർട്ട്പുട്ടിൽ ഓംപ്രകാശ് സിംഗും 200 മീറ്ററിൽ ശ്രവനി നന്ദയും ദ്വിതീചന്ദും കുഞ്ഞുമുഹമ്മദും അനസും ഉൾപ്പെട്ട പുരുഷ റിലേ ടീമും പൂവമ്മയും സിനി ജോസും ഉൾപ്പെടുന്ന വനിതാ റിലേ ടീമും സ്വർണം കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗുവാഹത്തിയിൽ നിന്നും മുബഷീറിനോടൊപ്പം യദുകൃഷ്ണൻ, ഏഷ്യാനെറ്റ് ന്യൂസ്. സന്തോഷ് ട്രോഫി ദക്ഷിണ മേഖലാ പ്രാഥമിക റൗണ്ടിൽ ആദ്യ കളിക്കായി കേരളം ഇന്നിറങ്ങും. തെലങ്കാനയാണ് കേരളത്തിന്റെ എതിരാളികൾ. ഗ്രൂപ്പിലെ ആദ്യ കളിയിൽ തമിഴ്നാട് എതിരില്ലാത്ത 3 ഗോളിന് തെലങ്കാനയെ തറ പറ്റിച്ചിരുന്നു. അതിനാൽ തെലങ്കാനയ്ക്കായി ഇന്നത്തെ കളി നിർണായകമാണ്. സ്പാനിഷ് കിങ്സ് കപ്പിൽ ബാഴ്സലോണ ഫൈനലിൽ കടന്നു. വലൻസിയയ്ക്കെതിരായ 2-ാം പാദ സെമിഫൈനലിൽ സമനില നേടിയാണ് ബാഴ്സയുടെ മുന്നേറ്റം. മെസ്സി, സുവാരസ്, നെയ്മർ എന്നിവർക്ക് ബാഴ്സ വിശ്രമം നൽകിയ മത്സരത്തിൽ ഇരു ടീമുകളും 1 ഗോൾ വീതം നേടി. ആദ്യപാദത്തിൽ ബാഴ്സ ഏകപക്ഷീയമായ 7 ഗോളിനാണ് ജയിച്ചത്. തോൽവിയറിയാതെ തുടർച്ചയായ 29 മത്സരങ്ങൾ എന്ന ബാഴ്സ ക്ലബ് റെക്കോർഡിനൊപ്പമെത്താൻ എൻറിക്കയുടെ ടീമിനായി. ഫൈനലിൽ സെവിയ ബാഴ്സയുടെ എതിരാളിയാകാനാണ് സാധ്യത. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സിയാച്ചിനിലെ മഞ്ഞിടിച്ചിലിൽ നിന്നും രക്ഷപ്പെടുത്തിയ ലാൻസ് നായിക് ഹനുമന്തപ്പ അന്തരിച്ചു. അന്ത്യം ദില്ലിയിലെ RR ആശുപത്രിയിൽ. അവയവങ്ങൾ പ്രവർത്തനരഹിതമായതും ശ്വാസതടസ്സവും മരണകാരണം. പി ജയരാജന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി വിധി അല്പസമയത്തിനകം. കേസ് ഡയറിയിൽ ജയരാജനെ കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ CBI കോടതിയിൽ സമർപ്പിച്ചു. അന്തിമ റിപ്പോർട്ടിൽ തനിക്കെതിരെ തെളിവില്ലെന്ന് പി ജയരാജൻ. ഇസ്രത് ജഹാൻ ലഷ്കർ ഇ ത്വയ്ബയുടെ ചാവേർ എന്ന് ഡേവിഡ് ഹെഡ്ലി. ഗുജറാത്തിലെ വ്യാജ ഏറ്റുമുട്ടൽ കേസ് വീണ്ടും വിവാദത്തിലേക്ക്. സഖീർ റഹ്മാൻ ലഖ്വിയാണ് ഇസ്രത്തിന്റെ കാര്യം പറഞ്ഞതെന്നും ഹെഡ്ലിയുടെ മൊഴി. കോൺഗ്രസിൽ തിരക്കിട്ട തെരഞ്ഞെടുപ്പ് ചർച്ചകൾ. ഗുലാം നബി ആസാദ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ഘടകകക്ഷി നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തും. കരുണാകരന്റെ രാജി പരാമർശത്തിൽ നിയമസഭയിൽ ഭരണ പ്രതിപക്ഷ വാക്കേറ്റം. ദക്ഷിണേഷ്യൻ ഗെയിംസിൽ സ്വർണക്കൊയ്ത്തുമായി ഇന്ത്യ. അത്ലറ്റിക്സിൽ ഇന്ന് 14 ഫൈനലുകൾ. സ്വർണം വാരാൻ മലയാളി താരങ്ങൾ. സന്തോഷ് ട്രോഫി ദക്ഷിണ മേഖലാ പ്രാഥമിക റൗണ്ടിൽ കേരളം ഇന്ന് തെലങ്കാനയെ നേരിടും.